ഇതൊക്കെ നമുക്ക് വൃത്തിയാക്കാനുണ്ട്. കല്ലും മണ്ണൊക്കെ മാറ്റണം. ഇതാ ഈ ജെല്ലിയൊക്കെ കോരിയിട്ട് നമുക്കിത് അവിടെ കൊട്ടണം. ഇതോ അത്രയും വൃത്തിയാക്കാനുണ്ട്. മൊത്തം ഇവിടെ എത്രയൊക്കെ വൃത്തിയാക്കാനുണ്ട് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് നമ്മുടെ വീട്ടിൻ്റെ സൈഡാണ്. ഇവിടെയൊക്കെ മൊത്തം മണ്ണ് കൊട്ടി കല്ല് എല്ലാം വൃത്തികേടായി കിടക്കണം. അപ്പോൾ ഇത്രയും ഞങ്ങൾ വൃത്തിയാക്കാമെന്ന് പറഞ്ഞാൽ നടക്കില്ല, നമ്മളെ കൊണ്ട് നടക്കില്ല. അതുകൊണ്ട് നമ്മൾ വേറെ സാധനത്തിന് ഇറക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, JCB ഇറക്കി. ഇതുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെയൊക്കെ വൃത്തിയാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചെയ്യാമെന്ന ഒരിക്കലും നടക്കില്ല. അപ്പോൾ JCB വിളിച്ചിട്ടുണ്ട്. ഫൈസലിൻ്റെ JCB ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ. അത് മൊത്തം കരിങ്കല്ല് പൊടിയാണ്. കരിങ്കല്ല് ഇതൊക്കെ നമ്മൾ കോരിയിട്ട് എന്തായാലും മാറ്റാൻ പറ്റില്ല അവിടുന്ന്. അതുകൊണ്ടാണ് JCB വിളിച്ചത്. അവരാകുമ്പോൾ നിർത്തിയിട്ട് അങ്ങോട്ട് പോകും. പിന്നെ നമുക്ക് അല്ലറ ചില്ലറ പണികൾ ചെയ്താൽ മതി. സംഭവം ഒരു സൈഡിൽ നിന്ന് അവർ മാന്തി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു ദിവസം കൊണ്ട് കഴിയില്ല, 2 ദിവസമായിട്ടാണ് അത് കഴിഞ്ഞത്. കാരണം ഇവിടെ വണ്ടി തിരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ കിറ്റാച്ചി ആണെങ്കിൽ കിടന്ന് കറങ്ങും. JCB ആയതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് തിരിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കുറച്ച് ടൈം എടുത്തിട്ടാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു സമയം അതിൽ പോവും. കണ്ടില്ലേ, അപ്പോൾ അവരവിടെ നിന്ന് ഏകദേശം വൃത്തിയാക്കിയിട്ടുണ്ട്. കല്ലും കട്ടയൊക്കെ മാറ്റി മണ്ണൊക്കെ മാന്തിയെടുത്ത് ഇനി ഒന്ന് ലെവലാക്കണം. ഒപ്പം നോക്കാനുണ്ട്. ഇനിയിപ്പോൾ അവിടെ ഒന്ന് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മണ്ണൊക്കെ പോയപ്പോൾ അവിടെ നല്ല സ്പേസായി, നല്ല സ്ഥലമുണ്ട്. ഇപ്പോൾ കച്ചറ പിടിച്ച് കിടക്കുന്നതുകൊണ്ടൊന്നും അറിഞ്ഞില്ല. അപ്പോൾ അത് വൃത്തിയാക്കിയപ്പോഴാണ് സ്ഥലത്തിൻ്റെ ഒരു അറിയുന്നത്. നമുക്കിപ്പോൾ ലാസ്റ്റ് ഫൈനൽ ഒരു നിരപ്പാക്കലാണ്. സൈഡ് വേസ്റ്റ് മൊത്തം എടുത്ത് അവിടെ നിന്ന് ലെവലാക്കാണ്ട് അവിടെ നിന്ന് ഒപ്പാക്കി കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞു. ഇത്രയുള്ള പരിപാടി. അപ്പോൾ പണിയും കഴിഞ്ഞ് JCB പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. JCB ഇട്ട് നിരത്തിയപ്പോൾ അവിടെ നല്ല സ്പേസ് ആയിട്ടുണ്ട്, നല്ല സ്പേസ് തോന്നി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഓക്കെ.